ഓം ഗുരുഭ്യോ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ഓം സംസരസ്വത്യൈ നമഃ. പീതാംബരങ്കരവിരാജിത ശംഖചക്ര കൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണീയം ദശകം 49. വൃന്ദാവന പ്രവേശം. ഭവത്പ്രഭാവാവിദുരാഹി ഗോപാസ്തുരൽപ്രപാദാദിഗമത്ര ഘോഷ്ഠേ അഹേതുമുൽപാദഗണം വിശങ്ക്യ പ്രയാതുമന്യത്ര മനോവിധേനു. ഭഗവാന്റെ മാഹാത്മ്യം മനസ്സിലാകാത്ത ഗോപന്മാർ അമ്പാടിയിൽ വൃക്ഷമൊടിഞ്ഞു വീണതിനെയും മറ്റും അകാരണമായുണ്ടായ ദുശ്ശകുനങ്ങളായി ഗണിച്ച് മറ്റൊരു സ്ഥലത്ത് പോയി ജീവിക്കാൻ നിശ്ചയിച്ചു. തത്രോപനന്ദാഭിതഗോപവര്യോ ജഗൽഭവൽ പ്രേരണയൈവ നൂനം ഇതപ്രതീച്യാം വിപിനം മനോജ്ഞം വൃന്ദാവനം നാമ വിരാജതീതി. ഭഗവാന്റെ ആന്തരിക പ്രചോദനം നിമിത്തം ഉപനന്ദൻ എന്നു പേരായ ഒരു ഗോപശ്രേഷ്ഠൻ അവിടെ നിന്നും പടിഞ്ഞാറു ഭാഗത്തായി വൃന്ദാവന നാമത്താൽ മനോജ്ഞമായി പരിലസിക്കുന്നതും താമസത്തിന് പറ്റിയതുമായ വനം സ്ഥിതി ചെയ്യുന്നുണ്ടെന്നറിയിച്ചു. ബൃഹദ്വനം തൽഖലു നന്ദമുഖ്യ വിധായ ഗൗഷ്ടീനമധക്ഷണേന ത്വദ്വന്യതത്വജ്ജനനീ നിവിഷ്ടാ ഗിരിഷ്ടയാനാനുഗതാ വിജേലു. ഇക്കാലമത്രയും അങ്ങ് താമസിച്ചിരുന്ന ബൃഹദ്വനത്തെ വിട്ടുപിരിഞ്ഞ നന്ദൻ മുതലായവർ അമ്മയാൽ എടുക്കപ്പെട്ടവനായി അങ്ങ് കയറിയിരിക്കുന്ന മനോഹരമായ വാഹനത്തെ പിന്തുടർന്നുകൊണ്ട് പുറപ്പെട്ടു. അനോ മനോജ്ഞധ്വനിതേനുപാളീ ഘുരപ്രണാദാന്തരതോവധൂഭി ഭവദ്വിനോദാലപിതാക്ഷരാണി പ്രബീയനാജ്ഞായത മാർഗദൗർഘ്യം. വാഹനങ്ങളുടെ മനോഹരമായ ശബ്ദവും പശുക്കളുടെ കുളമ്പടിയൊച്ചയും മുഴങ്ങിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ അങ്ങയുടെ കൊഞ്ചലും ലീലാവചസ്സുകളും കേട്ട് സന്തുഷ്ടരായ ഗോപസ്ത്രീകൾ മാർഗത്തിൻ്റെ ദൂരവും യാത്രാക്ഷീണവും അറിഞ്ഞില്ല. നിരീക്ഷ്യ വൃന്ദാവനമീശ നന്ദൽ പ്രസൂനകുന്ദപ്രമുഖദ്രുമൗഖം അമോദദാശാദ്വലസാന്ദ്രലക്ഷ്മ്യാ ഹരിന്മണി കുട്ടിമപുഷ്ടശോഭം. വിടർന്ന പൂക്കൾ നിറഞ്ഞ കുന്തവൃക്ഷങ്ങളും മരതകക്കല്ലിനാൽ അലങ്കൃതമായ തളങ്ങൾ പോലെ കാന്തി ചൊരിയുന്ന പച്ചപ്പുൽത്തകിടികളുടെ ശ്രീവിലാസവും നിറഞ്ഞു നിൽക്കുന്ന വൃന്ദാവനത്തിൻ്റെ ദർശനം അങ്ങയെ ആനന്ദഭരിതനാക്കി. നവാഗനിർവ്യൂഢനിവാസഭേദേഷു അശേഷു ഗോപേഷു സുഖാസിതേഷു വനശ്രിയങ്കോപകിശോരപാളീ വിമിശ്രിതപര്യഗലോകദാസ്ത്വം. അവിടെ നവീനമായി നിർമ്മിക്കപ്പെട്ട സുന്ദരമായ ഗൃഹങ്ങളിൽ ഗോപന്മാരെല്ലാം സന്തോഷപൂർവ്വം ജീവിച്ചുകൊണ്ടിരിക്കെ അങ്ങ് ഗോപകുമാരന്മാരുടെ സംഘത്തിൽ ചേർന്നു ആ വനത്തിൻ്റെ മനോഹരിത പര്യവലോകനം ചെയ്തു. അരാളമാർഗാഗത നിർമ്മലാഭാം അരാളകൂജാകൃത നർമ്മലാഭാം നിരന്തരസ്മേര സരോജവക്ത്രാം കളിന്ദകന്യാ സമലോകയസ്ത്വം. നിർമ്മല ജലപൂർണയായി വളഞ്ഞ മാർഗങ്ങളിലൂടെ ഒഴുകി വരുന്നതും മരാളങ്ങളുടെ കൂജനങ്ങളാൽ
നർമാലാപം ചെയ്യുന്ന പ്രതീതിയുണ്ടാക്കുന്നതും ഇടതിങ്ങി വിടർന്നു നിൽക്കുന്ന താമരപ്പൂക്കളാകുന്ന വദനത്തോടു കൂടിയതുമായ കാളിന്തി നദി അങ്ങയിൽ ആനന്ദമുളവാക്കി. മയൂരകേകാശതലോഭനീയം മയൂഖമാലാശഫളം മണീനാം വിരിഞ്ചലോകസ്പൃശമുച്ചശൃംഗൈർഗിരിഞ്ച ഗോവർദ്ധനമൈക്ഷതാസ്ത്വം. മയിലുകളുടെ ഗാനാലാപം കൊണ്ട് മനോജ്ഞമായതും രത്നങ്ങളിൽ നിന്ന് പ്രസരിക്കുന്ന കിരണാവലികളാൽ വിചിത്രവർണ്ണം പൂണ്ടതും ഉന്നത ശൃംഗങ്ങൾ നിമിത്തം ബ്രഹ്മലോകത്തെ പോലും സ്പർശിക്കുന്നതുമായ ഗോവർദ്ധനഗിരിയും അങ്ങയുടെ ദൃഷ്ടികൾക്ക് വിഷയീഭവിച്ചു. സമന്തതോ ഗോപകുമാരകൈസ്ത്വം സമന്തതോ യത്ര വനാന്തമാഗ തതസ്തതസ്താങ്കുടിലാമപശ്യ കളിന്ദജാം രാഘവതീമിവൈഗാം. ഗോപബാലകനോടൊത്ത് അങ്ങ് ചെല്ലുന്ന വനഭൂഭാഗങ്ങളിലെല്ലാം സ്വസവിധത്തിലേക്ക് വരുന്ന അനുരാഗലോലമായ തരുണിയെന്ന പോലെ വളഞ്ഞ വഴികളിൽ കൂടി വരുന്ന ഏകാകിനിയായ കാളിന്തിയെ തന്നെ കണ്ടു. തഥാവിദേസ്മിൻ വിപിനേ പശവ്യോ സമുത്സുകോ വത്സഗണപ്രചാരേ ചരൻ സരാമോധകുമാരകൈസ്ത്വം സമീരഗേഹാദിപ പാഹി രോഗാൽ. ഇപ്രകാരം മനോജ്ഞവും പശുക്കൾക്ക് ഹിതകരവുമായ ആ വനപ്രദേശത്ത് അങ്ങ് ബലരാമനോടും മറ്റു ബാലകരോടും ചേർന്ന് പശുക്കിടാങ്ങളെ മേയ്ക്കുന്നതിൽ ഔത്സുക്യം പൂണ്ട് ചുറ്റി സഞ്ചരിച്ചു. അല്ലയോ ഗുരുവായൂർനാഥ, എന്നെ രോഗങ്ങളിൽ നിന്നും രക്ഷിക്കണേ. ശ്രീ ഗുരുവായൂരപ്പാ രക്ഷിക്കണേ. ശ്രീഹരയേ നമഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീജഗദംബികായേ നമഃ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.